നമസ്കാരം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു അണ്ടർവുഡിൻ്റെ ടൈപ്പ്റൈറ്ററാണ്. നല്ല വർഷപ്പഴക്കമുണ്ട്. നമ്മുടെ കയ്യിൽ റെമിങ്സ്റ്റൺ ഉണ്ട്, കൊറോണയുണ്ട്, അണ്ടർവുഡ് അങ്ങനെ ഒത്തിരിയേറെ ഏകദേശം 8-9ഓളം ടൈപ്പ്റൈറ്റേഴ്സ് ഉണ്ട്. ഇതിപ്പം നമ്മുടെ 17ാമത്തെയും കഴിഞ്ഞ് 18ാമത്തെ ടൈപ്പ്റൈറ്ററാണ് അണ്ടർവുഡിൻ്റെ. ഇത് വന്നിരിക്കുന്നത് നമ്മുടെ ശ്യാമേട്ടൻ ട്രിവാൻഡ്രത്തുള്ള ശ്യാമേട്ടൻ എനിക്ക് തന്നതാണ്. സാധനം ഡയറക്റ്റ് കളക്ഷൻ ആയിരുന്നു. പുള്ളിയുടെ കയ്യിൽ വേറെ ഒന്ന് എക്സ്ട്രാ വന്നപ്പോൾ ഇതെനിക്ക് തന്നു. സോ ഇതും നമ്മുടെ കാർണിവൽസ് ആൻറ്റിക് സ്റ്റുഡിയോയിലോട്ട് ലോഡായിരിക്കുന്നു. 1952 മുതൽ 1968 വരെ നിലവിലുള്ളതായിരുന്നു. സോ ഇതൊരു ഇംഗ്ലീഷ് ടൈപ്പ്റൈറ്ററാണ്. ടൈപ്പ്റൈറ്റേഴ്സ് തന്നെ ധാരാളം വിധത്തിലുള്ള ടൈപ്പ്റൈറ്റേഴ്സ് ഉണ്ട്. സോ ഇതും നമ്മുടെ കാർണിവൽസ് ആൻറ്റിക് സ്റ്റുഡിയോയിലോട്ട് അപ്ലോഡായിരിക്കുന്നു. ഇതിൻ്റെ ഫസ്റ്റ് റിവ്യൂ വീഡിയോ ആണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ FB ഇൻസ്റ്റാഗ്രാം പേജിൽ കിടപ്പുണ്ട്. സോ വളരെ നല്ല പഴക്കവും വർക്കിംഗ് കണ്ടീഷനുമാണ്. ആള് നല്ല ഹെവിയാണ്. ഒരു ഏകദേശം എങ്ങനെ പോയാലും 10-15 കിലോ തൂക്കം ഭാരം ഈ മെഷീന് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് ചെറിയ മെഷീൻസൊക്കെ വന്ന് നമ്മുടെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാം പേജും നമ്മുടെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാനുള്ള ഫ്രണ്ട്സ് ഒന്ന് ഫോളോ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുകയും